ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സാലീസ് കിച്ചൺ. ഈ ചെടി മുക്കുറ്റിയാണ്. അപ്പം എല്ലാവരും ഈ പാടത്തും പറമ്പിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും മുക്കുറ്റി. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം കേട്ടോ. ആദ്യം ഒരു പിടി മുക്കുറ്റിയും ഒരു അരമുറി തേങ്ങയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമുക്കൊന്ന് അരച്ചിട്ട് വരാം. അരച്ച് കഴിയുമ്പോൾ ഇതേപോലെ കിട്ടും. ഇത് നമ്മളൊരു അരിപ്പയിലിട്ടിട്ട്, അത് വലിയ കണ്ണിയുള്ള അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പച്ചരിയാണ്. പച്ചരി ഒരു 1/4 കിലോ പച്ചരി ഒരു 3-4 മണിക്കൂർ മുമ്പ് എൻ്റെ വെള്ളത്തിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണിത്. അതും കൂടി നമുക്ക് ഈ മുക്കുറ്റിയുടെ മിക്സിലേക്ക് ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു 3-ാമത്തെ തവണയാട്ടോ അരിച്ചെടുക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ തവണ അരിക്കും തോറും നമ്മുടെ ഹൽവ സോഫ്റ്റ് ആവത്തേ ഉള്ളൂ. അതുകൊണ്ട് 2-3 തവണയൊക്കെ നന്നായിട്ട് അരിച്ചെടുക്കുക. ഇനി നമ്മൾ അതൊരു പാനിലേക്ക് ഒഴിക്കുവാണ്. മുക്കുറ്റിയും തേങ്ങയും പച്ചരിയും കൂടി ചേർത്ത മിക്സ് നമ്മൾ പാനിലേക്ക് ഒഴിക്കുവാണ്. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിച്ച ശേഷം ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കരിപ്പട്ടിയാണ്, അതായത് പനഞ്ചക്കര. ഇതിപ്പോൾ നമ്മളൊരു ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് അരിച്ച് വെച്ചേക്കുന്നതാണ്. ഇതും കൂടി ആ മിക്സിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി കൈ എടുക്കാൻ പാടില്ല ഇതിനകത്തുനിന്ന്. നന്നായിട്ട് ഇളക്കുക. ഈ മുക്കുറ്റി എന്ന് പറയുന്ന ചെടി ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണ്. കുറേ അസുഖങ്ങൾ മാറാനും, ഇത് പനി, കോൾഡ്, ആസ്മ അങ്ങനെയുള്ള അസുഖങ്ങൾ മാറാനും, പിന്നെ ഡയബറ്റീസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ചെടിയായത്. മാത്രമല്ല നമ്മുടെ ഈ കർക്കിടക സമയത്ത് ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു സാധനം കേട്ടോ ഇത്. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിലൊരു അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. പ്രസവം കഴിഞ്ഞെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ നമുക്കൊരു മരുന്ന് പോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ് നമുക്ക് ഈ മുക്കുറ്റി ഹൽവ എന്ന് പറയുന്നത്. ഇത് വീണ്ടും ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം. ഇപ്പം നെയ്യ് ഒരുപാട് ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ നമുക്കതിനനുസരിച്ച് കുറയ്ക്കാം. ഇവിടെ ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ നെയ്യ് കുറച്ചും കൂടി ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ഇളക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു 1/2 മണിക്കൂർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഹൽവ നന്നായിട്ട് കട്ടിയായി. ഇനിയിപ്പോൾ ഒരല്പം നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി നോക്കാം. ഇതിപ്പോൾ ഏകദേശം ഫ്രൈങ് പാനിൽ നിന്നൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു 1/4 മണിക്കൂറായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഇത്രയും നേരം എടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സ്പൂൺ വെച്ചിട്ടോ ഗ്ലാസിൻ്റെ ചുവട്ട് വെച്ചിട്ടോ ഒന്ന് പരത്തി കൊടുക്കുക. ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗ്ലാസിൻ്റെ ആയാലും സ്പൂണിൻ്റെ ആയാലും ഒന്ന് നെയ്യ് പരട്ടിയിട്ട് വേണം നമ്മൾ പരത്തി കൊടുക്കാൻ. നന്നായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒന്ന് ചൂടാറിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുറിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് മുക്കുറ്റിയുടെ ഹൽവ ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഫ്ലേവേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇപ്പം നട്ട്സോ ആൽമണ്ടോ ഒക്കെ ചേർക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്. ഞാനതൊന്നും ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു സോ മച്ച്.